മലപ്പുറത്തേക്കാണ് മലപ്പുറം പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ച പ്രതികൾ നടപ്പിലാക്കിയത്. 2 വർഷം നീണ്ട ആസൂത്രണത്തിന് ഒടുവിലെന്ന് പോലീസ്. 17 പേരടങ്ങുന്ന മോഷണ സംഘത്തിലെ 13 പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. നഷ്ടപ്പെട്ട സ്വർണത്തിൽ ഭൂരിഭാഗവും കണ്ടെടുത്തു. ആസൂത്രണം മുഴുവൻ നടപ്പിലാക്കിയത് ജയിലിൽ വെച്ചായിരുന്നുവെന്നും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. കവർച്ചക്കായി പ്രതികൾ നടത്തിയത് 2 വർഷത്തെ തയ്യാറെടുപ്പ്. താമരശ്ശേരി സ്വദേശികളായ ഷിഹാബുദ്ദീൻ, അനസ് എന്നിവരാണ് ആസൂത്രണം ആരംഭിച്ചത്. മറ്റൊരു കേസിൽ അറസ്റ്റിലായ ഇരുവരും ജയിലിൽ വെച്ച് കണ്ണൂർ സ്വദേശി അനന്തുവിനെ കൃത്യത്തിനായി കൂട്ടി. തൃശൂർ സ്വദേശി സലീഷും ഒപ്പം ചേർന്നു. ജയിലിന് അകത്തും പുറത്തുമായാണ് ആസൂത്രണം നടത്തിയത്. ഈ മാസം 11 സ്വർണ വ്യാപാരികളായ സഹോദരങ്ങൾ യൂസഫിനെയും ഷാനവാസിനെയും കവർച്ച ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ തൃശ്ശൂരിൽ നിന്നുള്ള സംഘമെത്താത്തതിനാൽ നടന്നില്ല. ഒടുവിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രതികൾക്ക് സാഹചര്യം ഒത്തുവന്നത്. ഇതിന്റെ പ്ലാനിങ്ങിനകത്തും ഗൂഢാലോചനയിലും എല്ലാം അംഗങ്ങളായിട്ടുള്ള മറ്റ് എല്ലാവരും കൂടിയിട്ട് 13 വ്യക്തികളാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷന്റെ പുറകിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സ്വർണ വ്യാപാരികളെ പലതവണ നിരീക്ഷിച്ച ശേഷമാണ് കൃത്യം നടപ്പാക്കിയത് എന്ന് പോലീസ് പറഞ്ഞു. കവർച്ച നടത്തിയ സ്വർണവുമായി മുങ്ങിയ 4 പേരടങ്ങുന്ന സംഘത്തെ തൊട്ടടുത്ത ദിവസം തൃശ്ശൂരിൽ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ 2 പേരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ആസൂത്രിതമായ കവർച്ചയുടെ ചുരുൾ അഴിയുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടു കൂടി തന്നെ ചെയ്തിരുന്നതാണ്. ഇതിനകത്ത് ഈ ഓപ്പറേഷനിൽ മൊത്തം 9 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. പോലീസിന്റെ കൃത്യമായ നീക്കത്തിലൂടെ നഷ്ടമായ സ്വർണത്തിന്റെ പകുതിയിലേറെ ഭാഗവും കണ്ടെടുക്കാനായി. സംഘത്തിലെ 4 പേർ കൂടി ഇനിയും വലയിലാകാനുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. 24 മലപ്പുറം.